ബേബി സോഫ്റ്റ് ആയിട്ടുള്ള സ്കിൻ കിട്ടാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു അടിപൊളി ഫേസ് പാക്ക് ആണ്. അപ്പൊ ഞാൻ കൂടുതലൊന്നും വലിച്ചു നീട്ടുന്ന നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ഈ ഫേസ് പാക്കിന് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് റാഗി പൗഡർ ആണ്. ഇത് പഞ്ഞപ്പുല്ല് എന്ന് പറയും. നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ കുറുക്കാക്കി എടുത്ത് കൊടുക്കുന്ന സാധനമാണ്. ഇത് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിനും ഏറ്റവും നല്ല ഒരു സാധനമാണ് പഞ്ഞപ്പുല്ല് എന്ന് പറയുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ ഞാനിത് മിക്സ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് പാലാണ്. ഇത് തിളപ്പിക്കാത്ത പാലാണ്. നമുക്ക് തിളപ്പിക്കാത്ത ആകുമ്പോഴത്തേനും അതിനകത്ത് നെയ്യുടെ ഒരു ഇതുള്ളതുകൊണ്ട് സ്കിന്നിന് നല്ലതാണ്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് തേനാണ്. തേന് ഒരു ചെറിയൊരു സ്പൂണോളം തേൻ എടുത്തിട്ടുള്ളൂ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി തേന്. തേന് അലർജി ഉള്ളവർക്കാണെങ്കിൽ തേന് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഓറഞ്ച് ജ്യൂസാണ്. ഓറഞ്ച് ജ്യൂസ് അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ഒക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ തൈരാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പാലിന് പകരം തൈരോ ഒക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ മോരാണെങ്കിലും, നല്ല പുളിച്ച മോരാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പഞ്ഞപ്പുല്ല് നമ്മുടെ സ്കിന്നിന് നല്ല ബ്രൈറ്റൻ ചെയ്യുന്ന സാധനമാണ് പഞ്ഞപ്പുല്ല് എന്ന് പറയുന്നത്. നമ്മൾക്ക് സ്കിന്ന് നല്ല സോഫ്റ്റ് ആകാനും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് പഞ്ഞപ്പുല്ല്. പിന്നെ ഓറഞ്ച് ജ്യൂസ്. ഓറഞ്ച് ജ്യൂസ് ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് തരുന്ന ഒരു ഫ്രൂട്ടാണല്ലോ, വൈറ്റമിൻ സി ആണ്. അതുകൊണ്ടാണ് ഓറഞ്ച് ജ്യൂസ് എടുത്തത് ഞാൻ. അല്ലെങ്കിൽ നാരങ്ങ എടുത്താലും മതിയായിരുന്നു. നാരങ്ങ എനിക്കിപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓറഞ്ച് ജ്യൂസ് എടുത്തത്. പിന്നെ പാല് നമുക്ക് സ്കിൻ നല്ല പ്യൂരിഫൈ ചെയ്യാനായിട്ട് സഹായിക്കും, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കും. അപ്പം ഇത്രയും കൂടെ നല്ല ഒരു ഫേസ് പാക്കിൻ്റെ ആ ഒരു രൂപത്തിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഒരു അരമണിക്കൂറോളം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ പഞ്ഞപ്പുല്ല് ഒരു സോഫ്റ്റ് ആയിട്ട് കിട്ടും. നമ്മൾ പഞ്ഞപ്പുല്ല് വീട്ടിൽ പൊടി ചെറിയൊരു തരതരിപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഒരു ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റും കൂടെ നമുക്ക് കൂടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ബ്ലാക്ക് ഹെഡ്സ് ആണെങ്കിലും വൈറ്റ് ഹെഡ്സ് ആണെങ്കിലും നമുക്ക് ഫേസിലുണ്ടെങ്കിലും അത് പോകും. ഈ പഞ്ഞപ്പുല്ല് ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് സഹായിക്കും. ഇപ്പം ഫേസ് പാക്ക് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ പാലിനകത്ത് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ശേഷമാണ് ഞാനിത് എടുത്തിരിക്കുന്നത് അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് നമ്മൾ അരമണിക്കൂർ ശേഷം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പാലിനകത്ത് ആ പഞ്ഞപ്പുല്ല് നല്ലപോലെ കുറുകി കിട്ടും. ഇത് നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനം. നല്ല നമുക്ക് അവരുടെ സ്കിന്ന് തന്നെ അറിയാം, തൊട്ട് വെക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്ന്. അത് അവർ ഇത് കഴിക്കുന്നതുകൊണ്ടാണ് അവർക്ക് ആ സോഫ്റ്റ് സ്കിൻ കിട്ടുന്നത്. ഇത് നമുക്കൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക എങ്ങനെയുണ്ടെന്നുള്ളത്. ഫേസ് പാക്ക് ഒന്ന് ഡ്രൈ ആയ ശേഷം നമുക്ക് ഫേസ് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അതിനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഫേസ് ഇപ്പോൾ ഫുള്ള് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്ത ശേഷം മസാജ് ചെയ്തിട്ട് നമുക്ക് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്.
ഫേസ് ഞാൻ ഇപ്പൊ ഫുള്ള് വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല സ്മൂത്തും ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റും ആയിട്ടുണ്ട് സ്കിന്ന്. പിന്നെ നല്ല ബ്രൈറ്റ്നെസ്സും ആയിട്ടുണ്ട്, ഒരു ഗ്ലോയും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്ക് ആണ്. അപ്പൊ ഇത് ഫേസ് പാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.